ഹായ് ഫ്രണ്ട്സ്, ഞാൻ അഭിലാഷ്. എൻജോയ്. അപ്പോൾ ഇന്ന് രാവിലെ ഏകദേശം ഒരു 6:30 സമയത്താണ് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ സൗണ്ട് കേൾക്കാൻ പറ്റും, ലവ് ബേർഡ്സിൻ്റെ നല്ലൊരു സൗണ്ട് കേൾക്കാൻ പറ്റും. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോസ് എല്ലാവരും കൊറോണയൊക്കെ ആയിട്ട് വീട്ടിൽ വളരെ ടെൻഷനായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ നമുക്കിപ്പോൾ കൊറോണയൊക്കെ ആയ സമയത്ത്, ലോക്ക്ഡൗണൊക്കെ ആയ സമയത്ത് വീട്ടിൽ നിന്ന് എന്താണെങ്കിൽ വെളിയിലേക്ക് ഇറങ്ങാനും പറ്റില്ല. അപ്പോൾ നമ്മൾ ചെയ്യാൻ പറ്റുന്ന വീഡിയോസ്, വീടിനകത്തുള്ള സാധനങ്ങളൊക്കെ കാണിക്കുക, പിന്നെ കുക്കിങ്ങൊക്കെ കാണിക്കുക, കോമഡിയൊക്കെ കാണിക്കുക. അതൊക്കെ ചെയ്താൽ മാത്രമേ നമുക്ക് ഇവിടുന്ന് വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന വീഡിയോസ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത് ലവ് ബേർഡ്സിനെ കുറിച്ചാണ്. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ബേർഡ്സാണ് ലവ് ബേർഡ്സ് എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് വിശദമായിട്ട് ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാം. അത് നമ്മുടെ വീട്ടിൽ വളർത്തുന്ന ലവ് ബേർഡ്സാണ്. അപ്പോൾ ഇതിന് എന്തൊക്കെ തീറ്റകൾ കൊടുക്കാം, എന്തെല്ലാം എന്താ പറയുക, ഇതിനെങ്ങനെയാണ് പരിപാലിക്കേണ്ടതിനെ കുറിച്ചൊക്കെ ഞാൻ വളരെ വിശദമായിട്ട് തന്നെ പറഞ്ഞു തരാം. ഓക്കെ. ഇപ്പോൾ ലവ് ബേർഡ്സ് എന്ന് പറയണത് എന്താ പറയുക, നമുക്ക് മനസ്സിന് നന്നായിട്ട് എന്താ പറയുക, ഒരു ടെൻഷനും ഉണ്ടാവില്ല. കുറേ നേരം നമ്മൾ ലവ് ബേർഡ്സിനെ നോക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്കൊരു ടെൻഷൻ ഉണ്ടാവില്ല. എന്താ പറയുക, വീട്ടിൽ വളർത്താൻ പറ്റുന്ന ഏറ്റവും നല്ല അരുമയായ ഒരു കിളിയാണ് ലവ് ബേർഡ്സ് എന്ന് പറയുന്നത്. എല്ലാവർക്കും അറിയാം. പക്ഷെ അതിനെ നല്ല രീതിയിൽ പരിപാലിച്ചു കഴിഞ്ഞാൽ അതിന് നല്ല സന്തോഷം ഉണ്ടാവും. മാത്രമല്ല നമ്മൾക്ക് നല്ലൊരു സന്തോഷം ഉണ്ടാവും. കാരണം നമുക്ക് ടെൻഷനുള്ള സമയത്തൊക്കെ നമുക്ക് ഇതിൻ്റെ കൂട്ടിൻ്റെ അടുത്ത് വന്നിട്ട് കുറേ നേരം നമുക്ക് ചിലവഴിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ മനസ്സിലെ ടെൻഷനെല്ലാം മാറും. അതുകൊണ്ട് എല്ലാവരുടെ വീട്ടിലും മിക്ക വീടുകളിലും വളർത്തുന്ന ഒരു പക്ഷിയാണ് ലവ് ബേർഡ്സ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പക്ഷിയാണ് ലവ് ബേർഡ്സ്. അപ്പോൾ അതിനെ എന്തെല്ലാം തീറ്റകൾ കൊടുക്കണം എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിന് മെയിനായിട്ട് വേണ്ടത് നല്ല വൃത്തിയുള്ള കൂടാണ് കേട്ടോ. ഇതിന് മെയിനായിട്ട് വേണ്ടത് നല്ല വൃത്തിയുള്ള കൂടാണ് ഇതിന് മെയിനായിട്ട് വേണ്ടത്. പിന്നെ ഇതിൻ്റെ ആണും പെണ്ണും തമ്മിൽ എങ്ങനെ തിരിച്ചറിയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കൊക്ക് ലവ് ബേർഡ്സിൻ്റെ കൊക്കിൻ്റെ മുകളിൽ, അതായത് മൂക്കിൻ്റെ ആ ഭാഗത്ത് ബ്ലൂ കളർ ഉണ്ടാവും. ബ്ലൂ കളറുള്ളത് ആണും വൈറ്റ് കളറുള്ളത് പെണ്ണും. അങ്ങനെയാണ് നമ്മൾ ലവ് ബേർഡ്സിൻ്റെ ആണും പെണ്ണും തമ്മിലുള്ള തിരിച്ചറിയാൻ പറ്റുന്നത്. ആണും പെണ്ണും ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നത്. പെയർ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ കൊക്കിന് മുകളിൽ ബ്ലൂ കളർ ഉണ്ടാവും. അതായത് അതിൻ്റെ മൂക്കിൻ്റെ ഭാഗം, കൊക്കിൻ്റെ തലപ്പിലല്ല, കൊക്കിൻ്റെ മുകളിലായിട്ട് ബ്ലൂ കളർ ഉണ്ടാവും. അതുപോലെ കൊക്കിൻ്റെ മുകളിലായിട്ട് വൈറ്റ് കളർ ഉണ്ടാവും. വൈറ്റ് കളർ ഉണ്ടാവുന്നത് പെണ്ണും, ബ്ലൂ കളർ ഉണ്ടാവുന്നത് ആണും. അങ്ങനെയാണ് നമ്മൾ ഇതിനെ തിരഞ്ഞെടുക്കുന്നത്, ആണും പെണ്ണും തിരഞ്ഞെടുക്കുന്നത്. ഓക്കെ. അപ്പോൾ നമ്മളിതിന് എന്താ പറയുക, പെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് മുട്ടയിടാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയ മൺകുടമാണ് വെച്ചിരിക്കുന്നത്. മൺകുടത്തിൻ്റെ ഉള്ളിൽ വളരെ സേഫായിട്ട് അത് മുട്ടയിടും. ഹായ്. അപ്പോൾ നമ്മൾ ലവ് ബേർഡ്സിന് ഏറ്റവും ഇഷ്ടമുള്ള ആഹാരമാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാൻ പോകുന്നത്. ലവ് ബേർഡ്സിന് ഏറ്റവും ഇഷ്ടമുള്ള ആഹാരം തിന. നമുക്ക് എല്ലാവരുടെയും കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇതേപോലെ തിനയാണ് ലവ് ബേർഡ്സിന് നമ്മൾ ഏറ്റവും കൂടുതൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും കൊടുക്കുന്നത് തിനയാണ്. അപ്പോൾ തിന നമുക്ക് കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇതാണ് ഏറ്റവും കൂടുതൽ ലവ് ബേർഡ്സിന് ഇഷ്ടം. അതെല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നെ നമുക്ക് ഇലകളിൽ അതിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം തുളസിയില നമ്മളുടെ ബേർഡ്സ് നന്നായിട്ട് കഴിക്കുന്നുണ്ട്. പിന്നെ പനിക്കൂർക്കയുടെ ഇല നന്നായിട്ട് കഴിക്കും. പിന്നെ മല്ലിയില നന്നായിട്ട് കഴിക്കും. മല്ലിയില നല്ല ഇഷ്ടമാണ്, തുളസിയില നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇഷ്ടം മല്ലിയിലയും തുളസിയിലയാണ് കൂടുതൽ ഇഷ്ടം.
പിന്നെ എല്ലാവരും ഓരോരോ ഇലയൊക്കെ കൊടുക്കാറുണ്ട്. പിന്നെ എന്താ പറയുക, ചീരയുടെ ഇല അങ്ങനെയൊക്കെ കൊടുക്കാറുണ്ട്, വേപ്പിൻ്റെ ഇല അതൊക്കെ കൊടുക്കാറുണ്ട്. പക്ഷേ ഏറ്റവും ഇഷ്ടം തുളസി ഇലയും മല്ലിയിലയാണ് ഏറ്റവും കൂടുതൽ അതിനിഷ്ടം. ഓക്കെ. പിന്നെ ഇതിന് നന്നായിട്ട് വെള്ളം, എന്താ പറയുക, വെള്ളം നമ്മൾ കറക്റ്റായിട്ട് മാറ്റി വെക്കണം. വെള്ളം ശുദ്ധമായിട്ടുള്ള വെള്ളം തന്നെ എപ്പോഴും കൊടുക്കാൻ ശ്രമിക്കണം. പിന്നെ ഇതിന് ഒരിക്കലും പേടിപ്പെടുത്തരുത് കേട്ടോ. മറ്റുള്ള പക്ഷികളെ അപേക്ഷിച്ച് ലവ് ബേർഡ്സ് എന്ന് പറയുന്ന സമയത്ത് ഒരിക്കലും പേടി ഉണ്ടാവാൻ പാടില്ല. ഇപ്പോൾ വേനൽക്കാലത്തൊക്കെ നല്ല ചൂടുള്ള സമയത്തൊക്കെ നമുക്ക് ഈ കൂടിൻ്റെ ഒരു 3 ഭാഗവും നമുക്ക് വെള്ളം തുണി നനച്ചിട്ട് ചുറ്റോട് ചുറ്റും കെട്ടിവെച്ച് കഴിഞ്ഞാൽ അതിന് നല്ലൊരു സന്തോഷമായിരിക്കും. കാരണം ചൂട് സഹിക്കാൻ പറ്റില്ല, അങ്ങനെയുള്ള കിളികൾക്ക് ഒരിക്കലും ചൂട് സഹിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ കൂടിന് ചുറ്റും എന്താ പറയുക, തുണിയിൽ വെള്ളം നന്നായിട്ട് മുക്കിയിട്ട് വെള്ളത്തിൽ പിഴിഞ്ഞിട്ട് തുണി ചുറ്റോട് ചുറ്റും കെട്ടിവെക്കുന്നത് വളരെ നല്ലതാണ്. നല്ല രസമാണ്. നമുക്ക് ലവ് ബേർഡ്സിനെ എത്ര നോക്കി നിന്നാലും മതിയാവില്ല, അത്രയും അതിൻ്റെ സൗണ്ട്. പക്ഷെ ഇത് വേറൊരു കാര്യമുണ്ട് കേട്ടോ, നമ്മൾ രാത്രി ആയിക്കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സൗണ്ടൊന്നും ഉണ്ടാവില്ല. രാത്രി ആയിക്കഴിഞ്ഞാൽ വളരെ നിശബ്ദം, വളരെ സൈലൻ്റ് ആയിരിക്കും. ഇപ്പോൾ പകല് മാത്രം ഇങ്ങനെ നന്നായിട്ട് സൗണ്ട് ഉണ്ടാക്കുള്ളൂ. പക്ഷേ നല്ല രസമാണ്. എന്താ ആ മൺകുടത്തിൻ്റെ മുകളിൽ ഇരിക്കുന്ന അത് മെല്ലെ എന്താ പറയുക, ചെറിയ കിളിയാട്ടാ, ചെറിയ ലവ് ബേർഡ്സാണ്. അതായത് പറക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ. അതിനെ നമ്മൾ ഒരിക്കലും പേടിപ്പെടുത്തരുത്. ഒരുപാട് സൗണ്ടുള്ള സ്ഥലത്തൊന്നും ലവ് ബേർഡ്സിൻ്റെ കൂട് വെക്കരുത്. ചിലവർ എന്താ പറയുക, ഇതേപോലെ കമ്പിയുടെ അതിനിരിക്കാൻ വേണ്ടിയിട്ട് കമ്പിയുടെ സെറ്റ് ചെയ്യാറുണ്ട്. ചിലവർ അത് പിന്നെ കവുങ്ങിൻ്റെയൊക്കെ പോളയില്ലേ, കവുങ്ങിൻ്റെ പോള സെറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ചെയ്തിരിക്കുന്നത് കമ്പി ഇങ്ങനെ വളച്ച് വെച്ചിരിക്കുകയാണ്. അത് ഓരോരുത്തരുടെ ഇഷ്ടം. ഓരോരുത്തർ കൂട് ഉണ്ടാക്കുന്ന സമയത്ത് പലരും പല രീതിയിലാണ് കൂട് ഉണ്ടാക്കുന്നത്. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കുക, കൂടുണ്ടാക്കുന്ന സമയത്ത് വളരെ വൃത്തിയായിരിക്കണം. ഈ ലവ് ബേർഡ്സിനെ സംബന്ധിച്ചിടത്തോളം നല്ലോണം വൃത്തിയുള്ള കൂട് എപ്പോഴും നല്ല വൃത്തിയുള്ളതാണ് അതിനിഷ്ടം. വെള്ളം വെച്ച് കൊടുക്കുമ്പോഴും അതുപോലെ നല്ല വൃത്തിയുള്ള വെള്ളം വെച്ച് കൊടുക്കണം. പിന്നെ ഇതിന് വേറൊരു പ്രശ്നം വരുന്നത്, നമ്മൾ തിനയൊക്കെ വെച്ച് കൊടുക്കുന്ന സമയത്ത് ഒരുപാട് ഉറുമ്പ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. ഉറുമ്പ് വന്നു കഴിഞ്ഞാൽ അത് നന്നായിട്ട് എന്താ പറയുക, കൂടുതൽ വൃത്തികേടാവും. പിന്നെ ഇതിൻ്റെ ഈ ലവ് ബേർഡ്സിൻ്റെ കൂട് ഞാനിപ്പോൾ നെറ്റ് അടിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം, വലിയ വലിയ ഹോളായിട്ട് അടിച്ചിരിക്കുന്നത്. ഇതിൽ എനിക്കൊരു മിസ്റ്റേക്ക് എന്താ വന്നത് വെച്ച് കഴിഞ്ഞാൽ, ഈ പരുന്ത് അതുപോലെ തന്നെ ഇർലാൻ അങ്ങനെയുള്ള വലിയ കൊക്ക് നീളമുള്ള പക്ഷികളൊക്കെ വന്നിട്ട് ഇതിനെ കൊത്തുന്നുണ്ട്. കൊത്തിക്കേണ്ടത് ഒരു 5-6 എണ്ണം അത് വന്നിട്ട് ഇതേപോലെ ഹോളിൻ്റെ ഉള്ളിൽ കൂടെ വന്നിട്ട് നമ്മുടെ ലവ് ബേർഡ്സിനെ കൊത്തിയിട്ട് കുറേ ലവ് ബേർഡ്സ് ചത്തു. അതൊരു വലിയൊരു പ്രശ്നമാണ്. അപ്പോൾ എല്ലാവരും കൂട് നിർമ്മിക്കുമ്പോൾ ഞാൻ ഇപ്പോൾ ഈ ഉണ്ടാക്കിയ കൂട് പോലെ ഇത്രയും വലിയൊരു ഹോള് വേണ്ട, നെറ്റ് വേണ്ട, ചെറിയ നെറ്റ്, വളരെ എന്താ പറയുക, വളരെ ചെറിയ നെറ്റായിട്ട് വേണം കൂട് സെറ്റ് ചെയ്യാൻ. അപ്പോൾ ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത് കുറച്ച് വലിയ നെറ്റാണ്. അതായത് വലിയ വലിയ കള്ളികളായിട്ടാണ് ഞാൻ ഇതിൽ കൂട് സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് വളരെ അപകടമാണ്. കാരണം അങ്ങനെയുള്ള പക്ഷികളൊക്കെ വന്നിട്ട് ഇതിനെ കൊത്താനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ പാമ്പ് വരാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഇതിൻ്റെ സ്മെല്ല്, ഇതിൻ്റെ കാഷ്ടം ഒരുപാട് കൂട്ടിൽ ആയിക്കഴിഞ്ഞാൽ ആ മണം കേട്ടിട്ട് ഒരുപാട് പാമ്പുകൾ വന്നിട്ട് ഇതിനെ ശല്യപ്പെടുത്താറുണ്ട്. അപ്പോൾ എന്താ പറയുക, എല്ലാ സൈഡും ഫുൾ 4 സൈഡും നന്നായിട്ട് കവർ ചെയ്തിരിക്കണം. എപ്പോഴും നമുക്കൊരു ശ്രദ്ധ അതിനുണ്ടാവണം. ഇപ്പോൾ ചേരപ്പാമ്പൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. നമ്മളുടെ കൂട്ടിൽ തന്നെ ഒരുപാട് പ്രാവശ്യം ഞാൻ കണ്ടതാണ്, ഒരുപാട് ചേരപ്പാമ്പുകൾ വന്നിട്ട് നമ്മുടെ പക്ഷികളെ ആക്രമിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതെന്താണ് അങ്ങനെ വരാനുള്ള ചാൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ കാഷ്ടം ഒരുപാട് കൂട്ടിൽ നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് അത് ഉണങ്ങി അതിൻ്റെ മണം കൂടുന്ന സമയത്താണ് കൂടുതൽ പാമ്പുകളൊക്കെ വരാനുള്ള ചാൻസ് കൂടുന്നത്. ഓക്കെ.
നമ്മൾ തീറ്റയുടെ കാര്യത്തിൽ വളരെ ശ്രദ്ധിക്കണം. നല്ല തീറ്റ കൊടുത്താൽ മാത്രമേ പെട്ടെന്ന് ബ്രീഡിംഗ് ആയി പെട്ടെന്ന് മുട്ട ഇടാനുള്ള ചാൻസ് അതിനുണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ തീറ്റ കൊടുക്കുന്ന സമയത്ത് നല്ല തീറ്റ എപ്പോഴും എന്താ പറയുക, തിനയും തുളസിയിലയും അതുപോലെ മല്ലിയിലയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പക്ഷികൾക്ക് നല്ല ഹെൽത്ത് ഉണ്ടാവും. അപ്പോൾ അതിനുവേണ്ടി പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇത് എപ്പോഴെങ്കിലും ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ കുറച്ച് വലിയ പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് അതിന് വെക്കാം. പിന്നെ കുളിക്കാനുള്ളൊരു സൗകര്യത്തിന് വേണ്ടിയിട്ട് ഒരു പരന്ന പാത്രത്തിൽ, അധികം കുഴിയില്ലാതെ കുറച്ച് പരന്ന പാത്രത്തിൽ വെള്ളമൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത് കുളിക്കാനുള്ള സൗകര്യം അതിനുണ്ടാവും. എപ്പോഴെങ്കിലും ചെയ്താൽ മതി. ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ അതിന് കുളിക്കാൻ വേണ്ടിയിട്ട് പരന്ന പാത്രം വെച്ച് കൊടുക്കുക. പരന്ന പാത്രത്തിൽ ചിലപ്പോൾ പരന്ന പാത്രത്തിൽ ഇറങ്ങാനൊക്കെ കുറച്ച് പേടിക്കും. അപ്പോൾ നമ്മൾ അതിൽ കുറച്ച് തുളസിയിലൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് ആ പേടി അതിന് മാറും. ആ ഇലയിലിരുന്നിട്ട് ആ വെള്ളവും ഇലയും കൂടിയിട്ട് അതിലിരുന്നിട്ട് അത് കുളിക്കും. ഓക്കെ. അപ്പോൾ ഇതിലിപ്പോൾ ഒരുപാട് കുറച്ചുകൂടി കിളികൾ ഉണ്ടായിരുന്നതാണ്. അത് ഇതേപോലെ എന്താ പറയുക, ചൂട് കൂടിയ കാരണം കുറച്ച് കിളികളൊക്കെ ചത്തു. ഇലകളൊക്കെ അതിന് ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും നമ്മൾ പനിക്കൂർക്ക മാത്രം കൊടുക്കരുത്, തുളസിയിലയും കൊടുക്കുക. ഓരോ ദിവസം ഓരോന്ന് ഇടവിട്ട് കൊടുക്കുക. തുളസിയില ഇഷ്ടമാണ്, അതുപോലെ ഈ പനിക്കൂർക്കയുടെ ഇല ഇഷ്ടമാണ്, മല്ലിയില ഇഷ്ടമാണ്. പെട്ടെന്ന് ഇണങ്ങുന്ന ഒരു പക്ഷിയാണ് ലവ് ബേർഡ്സ്. എന്താ പറയുക, അതിനെ നമ്മൾ ഇണക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ചിറകൊന്നും വെട്ടുന്ന കാര്യമില്ല. അല്ലാണ്ട് തന്നെ നമ്മൾ സാധാരണ എല്ലാ ദിവസങ്ങളും ഇതുപോലെ കയ്യിലൊക്കെ വെച്ചിട്ട് തുളസിയിലയും അതുപോലെ മല്ലിയിലയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ കൈകളിൽ വന്നിരുന്നിട്ട് അത് തിന്നും. അപ്പോൾ അതിനുവേണ്ടി ചിറക് വെട്ടേണ്ട കാര്യമൊന്നുമില്ല. ചിറക് വെട്ടണതൊക്കെ അതിന് ഭയങ്കര ഒരു എന്താ പറയുക വിഷമമുള്ള കാര്യമാണ്. അപ്പോൾ ചിലവർ അതിനെ പെട്ടെന്ന് ഇണക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ചിറകൊക്കെ വെട്ടിയിട്ട് കാണിക്കാറുണ്ട്. പക്ഷെ അതൊന്നും ഞാൻ ചെയ്തിട്ടില്ല. കാരണം അതൊന്നും നമ്മുടെ ലവ് ബേർഡ്സിന് ഇഷ്ടമല്ല. കാരണം ലവ് ബേർഡ്സിന് എപ്പോഴും ഫ്രീ ആയിട്ട് വിടുക, അതിന് സൗണ്ടൊന്നും ഇല്ലാതിരിക്കുക, അതൊക്കെയാണ് അതിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഇതാണ്ട. അപ്പോൾ നമ്മൾ ഇതേപോലെ ഇണങ്ങാൻ വേണ്ടിയിട്ട് ചിറകൊന്നും വെട്ടേണ്ട കാര്യമില്ല. ഇതേപോലെ നമ്മൾ കയ്യിൽ അതിന് ഇഷ്ടമുള്ള എന്താ പറയുക പനിക്കൂർക്കയും അതുപോലെ തന്നെ തുളസിയിലൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇണങ്ങുന്നൊരു പക്ഷിയാണ് നമ്മുടെ ലവ് ബേർഡ്സ്. ഒരിക്കലും അതിനെ പേടിപ്പിക്കാതിരുന്നാൽ മാത്രം മതി. നമ്മൾ ഒരിക്കലും അതിനെ പേടിപ്പിക്കരുത്, ഒരുപാട് സൗണ്ട് ഉണ്ടാക്കരുത്. പക്ഷെ ഇപ്പോഴൊക്കെ നന്നായിട്ട് ഇത് സൗണ്ട് ഉണ്ടാക്കും. ഈ പകലൊക്കെ നന്നായിട്ട് ഏറ്റവും കൂടുതൽ സൗണ്ട് ഉണ്ടാക്കുന്നത് നമ്മൾ രാവിലെ എണീക്കുന്ന സമയത്താണ് കൂടുതൽ സൗണ്ട് ഉണ്ടാക്കുന്നത്. അതേ സമയത്ത് വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ പിന്നെ വളരെ സൈലൻ്റ് ആയിരിക്കും. രാത്രി ആയിക്കഴിഞ്ഞാൽ പിന്നെ അതിന് സൗണ്ടേ ഉണ്ടാവില്ല, വളരെ സൈലൻ്റ് ആയിരിക്കും. കണ്ട കയ്യിലൊക്കെ എൻ്റെ കൊത്തുന്ന കണ്ട.
അത് അത്രയും ഇണങ്ങുന്ന ഒരു പക്ഷിയാണ് ലവ് ബേർഡ്സ്. അപ്പോൾ നിങ്ങളെല്ലാവരും മിക്ക വീടുകളിലും വളർത്തുന്ന ഒരു പക്ഷിയാണ്, പെട്ടെന്ന് ഇണങ്ങുന്ന പക്ഷിയാണ്, നമുക്ക് മനസ്സിന് നല്ല സന്തോഷം കിട്ടുന്ന ഒരു പക്ഷിയാണ്. എന്താ പറയുക, നമുക്ക് ടെൻഷനൊക്കെ കൂടുതലുള്ള സമയത്തൊക്കെ നമ്മൾ ഇതിൻ്റെ കൂട്ടിൻ്റെ അടുത്ത് വന്ന് കുറേ നേരം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ആശ്വാസം കിട്ടും. കാരണം അതങ്ങനെയാണ്, അതിൻ്റെ സൗണ്ടും അതിൻ്റെ എന്താ കാണിക്കുന്ന ഓരോ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നല്ല സന്തോഷം കിട്ടും. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളുടെ ഈ ലവ് ബേർഡ്സിൻ്റെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള വീഡിയോസായിട്ട് ഞാൻ വരും. അപ്പോൾ എൻ്റെ പേര് മറക്കണ്ട, അഭിലാഷ്. എൻജോയ്.